കണ്ണ് നനയിച്ച ഓർമ്മകളെ സൂക്ഷിച്ചു വെക്കണം. വീണ്ടും കരയാനല്ല, ജീവിത യാഥാർത്ഥ്യങ്ങളിൽ തോറ്റുപോകാതിരിക്കാൻ. ചില ഓർമ്മകൾ പെയ്യുമ്പോഴെല്ലാം ചോർന്നൊലിക്കാറുണ്ട് നമ്മുടെയൊക്കെ മറവിയുടെ മേൽക്കൂര. ഓർമ്മകൾക്ക് മരണമില്ലാത്ത കാലം വരെയും നെഞ്ചോട് ചേർത്ത് വെച്ച പ്രണയവും സൗഹൃദവുമൊക്കെ നമുക്കെന്നും സ്വന്തമാണ്. ജീവിതത്തിൽ എത്ര മറക്കാൻ ശ്രമിച്ചാലും മറക്കാൻ കഴിയാത്ത ഓർമ്മകൾ മറന്നുവെന്ന് നടിക്കാനേ കഴിയും. മറക്കുമോ? ഇല്ല, എപ്പോഴും ഓർത്ത് ഉരുകുകയാണ് ചെയ്യുന്നത്. മറവിയുടെ ആഴങ്ങളിൽ കുഴിച്ചിടുന്തോറും ഓർമ്മകൾക്ക് പുതിയ തളിരുകൾ കിളിർത്തുവരും. കാലം എത്ര കഴിഞ്ഞാലും ഓർക്കാൻ മറക്കാത്ത നോവുകളിട്ട കുഴിമാടങ്ങളുണ്ട് നമ്മുടെയൊക്കെ ഉള്ളിൽ. തനിച്ചിരിക്കാൻ പോകുമ്പോഴും നമുക്കൊക്കെ കൂട്ടിരിക്കുന്നത് അങ്ങനെയുള്ള 1000 ഓർമ്മകളാണ്. ഓർത്തോർത്ത് നമ്മളെ തന്നെ മരവിപ്പിക്കുന്ന ഓർമ്മകൾ.